Network News is brought to you in association with Pavan Gold House, Old Bus Stand, Payyanur. Malabar Golden Diamonds. Celebrate the beauty of life. Mangalya Swapnangalkku Charudeyegan. Kallarikkal's Gold Park, Payyanur. Sunida Furniture, Thavakkara, Kannur, since 1985. Payyanur Rural Bank. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. സഹകരണ ആയുർവേദ പയ്യന്നൂർ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയാസ് കോളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പയ്യന്നൂർ പെരുമ കോഓപ്പറേറ്റീവ് സ്റ്റോർസ്, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വെള്ളൂരിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പാതയുടെ വികസനം പൂർത്തിയായാൽ വെള്ളൂർ ദേശം രണ്ടായി കീറിമുറിക്കപ്പെടുമെന്ന ആശങ്കയിൽ ജനങ്ങൾ. പ്രതിഷേധ കൂട്ടായ്മ TI മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂരിലെ ഇറച്ചിക്കോഴിക്കടകളിൽ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഇവിടെ ഇറച്ചിക്കടകളിൽ കോഴിയിറച്ചിക്ക് അമിതവില ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ കടകളിൽ പരിശോധന നടത്തിയത്. കൈത്തറി സംഘങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. കൂലിയും ശമ്പളവും കൊടുക്കാൻ പണമില്ലാത്തതിനാൽ നിരവധി കൈത്തറി സംഘങ്ങളാണ് അടച്ചുപൂട്ടൽ ഭീഷണിയിലെത്തി നിൽക്കുന്നത്. ചൂട്ടാട് പുതിയ വളപ്പ് കടപ്പുറം പയ്യന്നൂർ തഹസിൽദാർ MK മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. മഴ ശക്തമായാൽ കടലാക്രമണം രൂക്ഷമാവുകയും കൂടുതൽ നാശം സംഭവിക്കാനും സാധ്യതയുള്ള ഘട്ടത്തിലാണ്. സ്ഥിതി വിലയിരുത്തി പരിഹാരം കണ്ടെത്താനായി തഹസിൽദാർ MK മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചത്. വെള്ളൂരിൽ അടിപ്പാത വേണമെന്ന ജനകീയ ആവശ്യം അവഗണിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അടിപ്പാലം വേണമെന്ന ജനകീയ ആവശ്യം അവഗണിച്ചുകൊണ്ടാണ് ദേശീയപാതാ നിർമ്മാണം വെള്ളൂരിൽ പുരോഗമിക്കുന്നത്. അവഗണനയിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ ബാങ്ക് സ്റ്റോപ്പിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ കൂട്ടായ്മ TA മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്തു. വെള്ളൂരിൽ അടിപ്പാത വേണമെന്ന ജനകീയ ആവശ്യം അവഗണിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അടിപ്പാലം വേണമെന്ന ജനകീയ ആവശ്യം അവഗണിച്ചുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണം വെള്ളൂരിൽ പുരോഗമിക്കുന്നത്. പാതയുടെ വികസനം പൂർത്തിയായാൽ വെള്ളൂർ ദേശം രണ്ടായി കീറിമുറിക്കപ്പെടുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. അടിപ്പാതയില്ലെങ്കിൽ വെള്ളൂർ രണ്ടായി വിഭജിക്കപ്പെടും. ഒരു ഭാഗത്തെ ജനങ്ങൾ ഒരു തുരുത്തുപോലെയായി ഒറ്റപ്പെടും. ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, ക്ഷേത്രങ്ങൾ, സഹകരണ ബാങ്കുകൾ, പാൽ സൊസൈറ്റി, നെയ്ത്തുശാല എന്നിവിടങ്ങളിലേക്കുള്ള യാത്ര ദുഷ്കരമാകും. ദേശീയപാത വികസനത്തിന്റെ ആദ്യഘട്ട രൂപരേഖയിൽ വെള്ളൂരിൽ അടിപ്പാത ഉണ്ടായിരുന്നില്ല. രൂപരേഖയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയർന്നുവരുന്നത്. വെള്ളൂരിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, കണ്ണൂർ ജില്ലാ കലക്ടർ, സ്ഥലം MLA, MB, ദേശീയപാത അതോറിറ്റി, ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി മേഘാ കൺസ്ട്രക്ഷൻ എന്നിവിടങ്ങളിൽ അപേക്ഷ നൽകിയിരുന്നു. അവഗണനയിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ ബാങ്ക് സ്റ്റോപ്പിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ TI മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്തു. ദേശീയപാതയിൽ ഒരു സുനിശ്ചിതമായിട്ടുള്ള തീരുമാനമുണ്ടാവണം എന്ന് കാണുകയും ദേശീയപാത അതോറിറ്റിയെയും കേന്ദ്രത്തിലെ ഈ ദേശീയപാത കൈകാര്യം ചെയ്യുന്ന മന്ത്രി നിതിൻ ഗഡ്കരിയെയും കേന്ദ്ര ഗവൺമെൻറ് മറ്റ് ഉന്നത ചുമതലക്കാരെയും എല്ലാം കാണുകയുണ്ട്. മുൻ MLA സി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V. നാരായണൻ, V. C. നാരായണൻ, KV. ബാബു, K. സുധാകരൻ, P. ജയൻ, P. V. കുഞ്ഞപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. തൃക്കരിപ്പൂരിലെ ഇറച്ചിക്കോഴിക്കടകളിൽ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഇവിടെ ഇറച്ചിക്കടകളിൽ കോഴിയിറച്ചിക്ക് അമിതവില ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ കടകളിൽ പരിശോധന നടത്തിയത്. തൃക്കരിപ്പൂരിലെ ഇറച്ചിക്കോഴിക്കടകളിൽ അമിതവില ഈടാക്കുന്നു എന്ന പരാതിയെ തുടർന്ന്
ജില്ലാ കലക്ടർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് തൃക്കരിപ്പൂരിലെ ഇറച്ചിക്കോഴിക്കടകളിൽ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. 130 രൂപയാണ് നിലവിൽ ഹോൾസെയിൽ വില. കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, പയ്യന്നൂർ എന്നിവിടങ്ങളിൽ 160 രൂപയാണ് വില. എന്നാൽ തൃക്കരിപ്പൂരിൽ 170 രൂപ ഈടാക്കുന്നു എന്നായിരുന്നു പരാതി. പച്ചക്കറികടകളിലും പരിശോധന നടന്നു. കലക്ടർ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ പരിശോധന നടത്തിയത്. തൃക്കരിപ്പൂർ ഭാഗങ്ങളിൽ മാത്രമേ ഇങ്ങനെ ഒരു റേറ്റ് കൂടുതൽ. തൃക്കരിപ്പൂരിൽ നമ്മൾ പരിശോധന നടത്തിയിരുന്നത്, ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ നോക്കി വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. താലൂക്ക് സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു, റേഷൻ ഇൻസ്പെക്ടർമാരായ എം കെ സൈഫുദ്ദീൻ, പി ഹരിദാസ്, പി കെ ശശികുമാർ, ഡ്രൈവർ മനോജ് എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. കൈത്തറി സംഘങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. കൂലിയും ശമ്പളവും കൊടുക്കാൻ പണമില്ലാത്തതിനാൽ നിരവധി കൈത്തറി സംഘങ്ങളാണ് അടച്ചുപൂട്ടൽ ഭീഷണിയിൽ എത്തിനിൽക്കുന്നത്. കൈത്തറി യൂണിഫോം, ഉൽപാദന ചെലവ്, ജി എസ് ടി റിബേറ്റ് എന്നീ വിഭാഗങ്ങളിൽ കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതോടെ സംസ്ഥാനത്തെ കൈത്തറി സംഘങ്ങൾ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലായിരിക്കുകയാണ്. കൂലിയും ശമ്പളവും കൊടുക്കാൻ പണമില്ലാത്തതിനാൽ നിരവധി സംഘങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നു. കൈത്തറി യൂണിഫോം ഉൽപ്പാദിപ്പിക്കുന്ന തൊഴിലാളികൾക്ക് 6 മാസത്തോളമായി കൂലി ലഭിച്ചിട്ടില്ല. 10 മാസത്തോളമായി ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്ത സംഘങ്ങളുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തൊഴിലാളികളുടെയും സംഘങ്ങളുടെയും പി എഫ് വിഹിതം കഴിഞ്ഞ 2 വർഷത്തോളമായി അടക്കാറുമില്ല. തകർച്ചയിലായിരുന്ന സംഘങ്ങൾക്ക് 2017 ആരംഭിച്ച കൈത്തറി യൂണിഫോം പദ്ധതിയായിരുന്നു ഏറെ സഹായകരമായിരുന്നത്. എന്നാൽ പദ്ധതി നടപ്പാക്കുന്നതിൽ സംഭവിച്ച വീഴ്ചകളാണ് ഇപ്പോൾ ഈ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കൈത്തറി യൂണിഫോം ഉൽപ്പാദിപ്പിച്ച വകയിൽ ജില്ലയിലെ സംഘങ്ങൾക്കും തൊഴിലാളികൾക്കും സംസ്ഥാന സർക്കാർ നൽകാനുള്ളത് 7.5 കോടി രൂപയാണ്. കൈത്തറി യൂണിഫോം ഉൽപ്പാദിപ്പിച്ച് സർക്കാരിന് വിൽപ്പന നടത്തുമ്പോൾ വിലയുടെ 5% ജി എസ് ടി ആയി സംഘങ്ങൾ അടയ്ക്കണം. സാധനങ്ങൾ വാങ്ങുന്നയാളാണ് ജി എസ് ടി അടയ്ക്കേണ്ടത്. എന്നാൽ സംഘങ്ങൾക്ക് ജി എസ് ടി തുക നൽകാൻ സർക്കാർ തയ്യാറാകുന്നുമില്ല. കൈത്തറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി തൊഴിലാളികൾക്ക് നൽകേണ്ട ഉൽപ്പാദന ബോണസ് 5 വർഷമായി നൽകുന്നില്ല. ആഴ്ചയിൽ പരമാവധി 1000 രൂപ വരെ തൊഴിലാളികൾക്ക് ലഭിക്കുമായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങുന്ന നില വരുന്ന കൈത്തറിക്ക് വില കുറവായതുകൊണ്ട് നമ്മളെ സ്വന്തം ഉൽപ്പന്നത്തിന് അത്ര സെയില് ലഭിക്കുന്നില്ല. അപ്പം യൂണിഫോം നമുക്കൊരു വലിയ സഹായമാണ്, പക്ഷേ അത് ബാക്കിയില്ല. പോരായ്മ നിമിത്തം നമുക്കതൊരു ഭയങ്കര കൃത്യമായി കൂലി കൊടുക്കാനും തൊഴിൽ കൊടുക്കാനും സാധിക്കുന്നില്ല. അത് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതൊരു വലിയ സംഘത്തിനൊരു വലിയ സഹായമാണ്. പിന്നെ കൂടാതെ 2018 മുതലുള്ള പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് കിട്ടാനുണ്ട്. അതൊരു വലിയ സംഖ്യ ഓരോരാൾക്കും കിട്ടാനുണ്ട്. 2010 മുതൽ വിവിധ കാരണങ്ങൾ പറഞ്ഞ് സംഘങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ റിബേറ്റ് സംഖ്യ സംസ്ഥാന സർക്കാർ തടഞ്ഞുവച്ചിട്ടുണ്ട്. ജില്ലയിൽ മാത്രം ഈ ഇനത്തിൽ 3 കോടിയോളം രൂപയാണ് തടഞ്ഞുവച്ചിട്ടുള്ളത്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. ചൂട്ടാട് പുതിയ വളപ്പ് കടപ്പുറം പയ്യന്നൂർ തഹസിൽദാർ എം കെ മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. മഴ ശക്തമായാൽ കടലാക്രമണം രൂക്ഷമാവുകയും കൂടുതൽ നാശം സംഭവിക്കാനും സാധ്യതയുള്ള ഘട്ടത്തിലാണ്. സ്ഥിതി വിലയിരുത്തി പരിഹാരം കണ്ടെത്താനായി തഹസിൽദാർ എം കെ മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചത്. ചൂട്ടാട് പുതിയവളപ്പ് കടപ്പുറം കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. മഴ ശക്തമാകുന്നതിന് മുൻപ് തന്നെ കരയിടിയുന്നത് തീരദേശവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തുന്നു. 300 മീറ്ററോളം ഭാഗത്ത് 6 അടി താഴ്ചയിൽ തീരം കടലെടുത്തു കഴിഞ്ഞു. കടലും പുഴയും കൂടിച്ചേരുന്ന അഴിമുഖം കൂടിയായ ഇവിടെ സുനാമി കനത്ത നാശം വിതച്ചിരുന്നു. മഴ ശക്തമായാൽ കടലാക്രമണം രൂക്ഷമാവുകയും കൂടുതൽ നാശം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിലാണ് സ്ഥിതി വിലയിരുത്തി പരിഹാരം കണ്ടെത്താനായി പയ്യന്നൂർ തഹസിൽദാർ എം കെ മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചത്. അടിയന്തിരമായി പ്രശ്നത്തിന് പരിഹാരം കാണാനും തീരുമാനമായി. ഭൂരേഖ തഹസിൽദാർ ഇ കെ രാജൻ, മാടായി വില്ലേജ് ഓഫീസർ പി വി സുരേഷ് കുമാർ, പഞ്ചായത്ത് അംഗം സമ്മത് ചൂട്ടാട്, ഒ കെ രതീഷ് തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. കണ്ടങ്ങാളി പുഞ്ചക്കാട് പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. 4.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കണ്ടങ്ങാളി പുഞ്ചക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തെ റിട്ടയേർഡ് സർവേയർ തിമോത്തിയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. June 14 തൃശൂരിൽ താമസിക്കുന്ന മകളുടെ വീട്ടിലേക്ക് പോയ തിമോത്തി June 21 വൈകുന്നേരം തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരിയിൽ സൂക്ഷിച്ച 4.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്.
തിമോത്തിയുടെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നെറ്റ്‌വർക്ക് ന്യൂസ്, പയ്യന്നൂർ. അനധികൃത മദ്യ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കെതിരെ തെക്കേ മാണിയാട്ട് അമ്മമാരുടെ പ്രതിഷേധ പ്രകടനം. പന്തംകുളത്തി പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. അനധികൃത മദ്യ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കെതിരെ വനിതകൾ പന്തംകുളത്തി പ്രകടനം നടത്തി. വാർഡ് മെമ്പർ രവീന്ദ്രൻ മാണിയാട്ട്, CPIM മാണിയാട്ട് ലോക്കൽ സെക്രട്ടറി കെ മോഹനൻ, പി ചെറിയോൻ, എ രോഹിണി, TV ശോഭിത്ത്, സരിത PV, PP നാരായണൻ, എ ശ്രീന, ചന്ദ്രമതി എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകൾ പന്തംകുളത്തി പ്രകടനത്തിൽ പങ്കെടുത്തു. ഇടമുറിയാതെ മഴ പെയ്യേണ്ടുന്ന തിരുവാതിര ഞാറ്റുവേലയിൽ പോലും മഴ കിട്ടാത്തതിനാൽ വലയുന്നത് കർഷകരാണ്. പാടങ്ങളെല്ലാം വരണ്ടു കിടക്കുന്നതിനാൽ തന്നെ ഞാറു നടുന്നത് അസാധ്യമാണ്. എന്നാൽ ഞാറു നടാൻ താമസിച്ചാൽ അത് ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. അതിനാൽ കുണിയനിലെ ഭാസ്കരൻ പാടത്തേക്ക് വെള്ളം പമ്പ് ചെയ്താണ് ഇത്തവണ കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇന്ന് തിരുവാതിര ഞാറ്റുവേല, ഇടമുറിയാതെ മഴ ലഭിക്കേണ്ട സമയം. കാലാവസ്ഥാ വ്യതിയാനം മൂലം പാടങ്ങൾ ഉണങ്ങിക്കിടക്കുന്നു. കുണിയനിലെ ഭാസ്കരൻ തന്റെ പാടത്തേക്ക് വെള്ളം പമ്പ് ചെയ്താണ് കൃഷി തുടങ്ങിയിരിക്കുന്നത്. മഴയെ കാത്ത് എത്ര നാൾ ഇങ്ങനെ ഇരിക്കണമെന്നാണ് ഭാസ്കരൻ ചോദിക്കുന്നത്. ഇപ്പം വെള്ളടിച്ചിട്ട് ചെയ്യാൻ പറ്റൂ. ഇനി അങ്ങോട്ട് കുറച്ചപ്പുറത്ത് പടിഞ്ഞാറ വേലിൽ ഒരു 70% ഉണ്ട്. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. വളരെ പ്രയാസമാണ് കൃഷിക്കാർ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മഴയെത്തുമ്പോഴേക്കും ഞാറ് ഉണങ്ങിക്കഴിഞ്ഞിരിക്കും. പിന്നെ ഇതാണ് ഏക പോംവഴി. തെക്കനങ്കൂർ പാടശേഖരത്തിലെ തോട്ടിച്ചാലിലാണ് ഭാസ്കരന്റെ കൃഷി. കൃത്യസമയത്ത് വളപ്രയോഗവും മറ്റും നടത്തിയില്ലെങ്കിൽ ഉൽപാദനക്ഷമതയെ കാര്യമായി ബാധിക്കുമെന്നതിനാലാണ് ഭാസ്കരൻ ഈ ഒരു സാഹസത്തിനൊരുങ്ങിയത്. കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം 90 ഹെക്ടർ സ്ഥലത്താണ് നെൽകൃഷി ചെയ്തത്. ഈ വർഷം ഇതേ രീതി തുടരുകയാണെങ്കിൽ മൂന്നിലൊന്ന് സ്ഥലത്തു പോലും കൃഷി ഇറക്കാനാവില്ല. 4-5 ഇല പ്രായമാകുമ്പോൾ ഞാറ് പറിച്ചു നടേണ്ടതാണ്. എന്നാൽ 30-35 ദിവസം വരെ പ്രായമായ ഞാറുകൾ വരെയുണ്ട്. നെറ്റ്‌വർക്ക് ന്യൂസ്, കരിവള്ളൂർ. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച വിത്തുകൾ ഉപയോഗിച്ച് സ്കൂൾ ഹരിതം ഗ്രൂപ്പിന്റെയും PTIയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂളിൽ ചെറുധാന്യ കൃഷിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളിൽ ചെറുധാന്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ചാമ, വരക്, മുത്താറി വിത്തുകളാണ് കൃഷിക്കായി ശേഖരിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KG ബിന്ദുമോൾ മുത്താറി വിത്ത് നട്ടുകൊണ്ട് വിത്ത് നടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതെല്ലാം ചെറുധാന്യം കൃഷി, എല്ലാവരെയും ചെറുധാന്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറുധാന്യ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ പദ്ധതി പഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിലെ 10 സ്കൂളുകളും ഇത് ചെറിയ ചെറിയ ഈ ധാന്യ കൃഷി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ താല്പര്യത്തോടെ നമ്മൾ ഏറ്റെടുക്കുന്ന സ്കൂൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. PTA പ്രസിഡന്റ് എ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് അധ്യാപകനും കർഷകനുമായ KM മുരളീധരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ജൈവ വൈവിധ്യ ജില്ലാ കോർഡിനേറ്റർ എ സുഹദ, എഡ്യൂക്കേഷൻ സൊസൈറ്റി ചെയർമാൻ PV ബാലൻ, അധ്യാപകരായ TV പ്രീത, കെ സ്വപ്ന, പ്രധാന അധ്യാപകൻ CK രമേശൻ മാസ്റ്റർ, കോർഡിനേറ്റർ എം പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്‌വർക്ക് ന്യൂസ്, കരിവള്ളൂർ. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് കരിവള്ളൂർ പഞ്ചായത്ത് തല പ്രചരണ പരിപാടി ഓണക്കുന്ന് മാനിഗുരു AUP സ്കൂളിൽ നടന്നു. കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AV ലേജു ഉദ്ഘാടനം നിർവഹിച്ചു. നാഷണൽ ആയുഷ് മിഷൻ കണ്ണൂർ, ഭാരതീയ ചികിത്സാ വകുപ്പ്, കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത്, പെരളം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം 2023നോടനുബന്ധിച്ച് കരിവള്ളൂർ പഞ്ചായത്ത് തല പ്രചരണ പരിപാടി സംഘടിപ്പിച്ചു. ഓണക്കുന്ന് മാനിഗുരു AUP സ്കൂളിൽ നടന്ന പരിപാടി കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AV ലേജു ഉദ്ഘാടനം ചെയ്തു. കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TV ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ MP സബിത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ A ഷീജ, K പ്രവീൺ മാസ്റ്റർ, P രമ തുടങ്ങിയവർ സംസാരിച്ചു. V സജിത് കുമാർ യോഗ ക്ലാസ് എടുത്തു. തുടർന്ന് ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ സ്ത്രീകളുടെയും കുട്ടികളുടെയും യോഗ ഡെമോൺസ്ട്രേഷൻ, യോഗ പ്രദർശനം എന്നിവ നടന്നു. നെറ്റ്‌വർക്ക് ന്യൂസ്, കരിവള്ളൂർ.
പയ്യന്നൂർ നഗരസഭയിലെ വെള്ളൂർ രണ്ടാം വാർഡിൽ സ്ത്രീകൾക്കായി നഗരസഭ ഒരുക്കിയ വ്യായാമ പരിശീലന കേന്ദ്രത്തിൽ ഒന്നാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ നഗരസഭയിലെ വെള്ളൂർ രണ്ടാം വാർഡിൽ സ്ത്രീകൾക്കായി നഗരസഭ ഒരുക്കിയ വ്യായാമ പരിശീലന കേന്ദ്രത്തിൽ 65 സ്ത്രീകളാണ് ദിവസവും വ്യായാമ പരിശീലനത്തിനായി എത്തുന്നത്. വനിതകൾക്കായി ശാസ്ത്രീയ വ്യായാമ രീതികളുടെ പരിശീലനം നൽകി സ്ത്രീ സൗഹൃദ അന്തരീക്ഷം ലക്ഷ്യമിട്ടാണ് കേന്ദ്രം ആരംഭിച്ചത്. ബോഡി സ്ട്രെച്ചിംഗ്, എയറോബിക്സ്, ജിം, റിലാക്സിംഗ്, യോഗ തുടങ്ങിയവയാണ് പരിശീലിപ്പിക്കുന്നത്. 4 പരിശീലനം നൽകുന്നത്. ദേശീയ കബഡി താരവും അന്നൂർ ചിന്മയ സ്കൂളിലെ ഫിസിക്കൽ ട്രെയിനറുമായ കെ രജനിയാണ് പരിശീലക. വനിതാ വ്യായാമ കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികാഘോഷ പരിപാടികൾ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ജയ, വാർഡ് കൗൺസിലർ ഇ കരുണാകരൻ, കൗൺസിലർമാരായ ഇ ഭാസ്കരൻ, ടി ദാക്ഷായണി, ഒ സുമതി, കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എൻ വി പ്രീത, നഗരസഭാ മുൻ വൈസ് ചെയർമാൻ കെ പി ജ്യോതി, കെ വി സുധാകരൻ, പി പി നസീമ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. ദുബായ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് കെ എം സി സി തൃക്കരിപ്പൂർ വടക്കേ കൊവലിൽ പണിത് നൽകുന്ന ബൈത്തുറഹ്മാ വീടിന്റെ താക്കോൽദാനം ജൂൺ 24 ശനിയാഴ്ച രാവിലെ 11 നടക്കും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ഷിഹാബ് തങ്ങൾ താക്കോൽദാനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ വിവിധ കെ എം സി സികളുടെ സഹകരണത്തോടെ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ നിർമ്മിച്ചു നൽകിയ 50-ാമത്തെ ബൈത്രഹ്മയുടെ താക്കോൽദാനമാണ് നടക്കുന്നത്. ജൂൺ 24 ശനിയാഴ്ച രാവിലെ 11 പാണക്കാട് സയ്യിദ് ഹമീദ് അലി ഷിഹാബ് തങ്ങൾ താക്കോൽദാനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, തൃക്കരിപ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സത്താർ വടക്കുംപാട്, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി പി കെ എം കുട്ടി, ദുബൈ തൃക്കരിപ്പൂർ പഞ്ചായത്ത് കെ എം സി സി പ്രസിഡന്റ് എൻ പി ഹമീദ് ഹാജി, കെ എം സി സി നേതാക്കളായ യൂനുസ് ടി, വാർഡ് സെക്രട്ടറി ടി മുഹമ്മദ് അലി തൃക്കരിപ്പൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. യോഗ അസോസിയേഷൻ ഓഫ് കാസർഗോഡും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ജില്ലാ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത 200 പേരുടെ യോഗ പ്രദർശനത്തോടു കൂടിയാണ് യോഗാ ദിനാചരണം ആരംഭിച്ചത്. എല്ലാവരിലേക്കും യോഗയുടെ പ്രചാരണം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നാദിറ, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജു ആർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, വാർഡ് മെമ്പർ ശശിധരൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡന്റ് പോലീസ് യൂണിറ്റ് ആർട്ട് ഓഫ് യോഗ പരിപാടി സംഘടിപ്പിച്ചു. പയ്യന്നൂർ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഷീജു എം വി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡന്റ് പോലീസ് യൂണിറ്റ് ആർട്ട് ഓഫ് യോഗ പരിപാടി സംഘടിപ്പിച്ചു. പയ്യന്നൂർ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഷിജു എം വി ഉദ്ഘാടനം ചെയ്തു. യോഗ ഇൻസ്ട്രക്ടർ പി യു സിന്ധു പരിശീലനം നൽകി. പ്രിൻസിപ്പൽ പി വി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി വി പ്രകാശൻ, മിനി നമ്പ്യർ, സി വി രാജു, സുനീഷ് കെ തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. ചേതന യോഗ മാടായി ഏരിയ കമ്മിറ്റി പിലാത്തറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ യോഗ പ്രദർശനവും അനുമോദനവും നടത്തി. ചേതന യോഗ ജില്ലാ രക്ഷാധികാരി വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു. ചേതന യോഗ മാടായി ഏരിയ കമ്മിറ്റി പിലാത്തറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ യോഗ പ്രദർശനവും അനുമോദനവും നടത്തി. ചേതന യോഗ ജില്ലാ രക്ഷാധികാരി വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് കണ്ണൂരിൽ നമുക്ക് സംസ്ഥാന തലത്തിൽ ഒരു യോഗ പ്രദർശനം നടത്താൻ സാധിച്ചു. ഒളിമ്പ്യാഡിൽ മികച്ച മത്സരം കാഴ്ചവെച്ച കുമാരി അവനി കൃഷ്ണയെ ചടങ്ങിൽ വച്ച് അനുമോദിച്ചു.
എം വി രാജീവൻ, എ വി രവീന്ദ്രൻ, എം ശ്രീധരൻ, ടി വി ഉണ്ണികൃഷ്ണൻ, എ മാധവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. യോഗ പ്രദർശനം, സ്പോർട്സ് യോഗ പ്രദർശനം എന്നിവയും ഉണ്ടായിരുന്നു. നെറ്റ്‌വർക്ക് ന്യൂസ്, പിലാത്തറ. കാറമേൽ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണത്തിന്റെ ഭാഗമായുള്ള ബാലാലയ പ്രതിഷ്ഠാകർമ്മം ജൂൺ 23 വെള്ളിയാഴ്ച രാവിലെ 7 മണിക്കും 11 മണിക്കും ഇടയിൽ നടക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വെള്ളൂരിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പാതയുടെ വികസനം പൂർത്തിയായാൽ വെള്ളൂർ ദേശം 2 കീറിമുറിക്കപ്പെടുമെന്ന ആശങ്കയിൽ ജനങ്ങൾ. പ്രതിഷേധ കൂട്ടായ്മ TI മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂരിലെ ഇറച്ചിക്കോഴിക്കടകളിൽ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഇവിടെ ഇറച്ചിക്കടകളിൽ കോഴിയിറച്ചിക്ക് അമിതവില ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ കടകളിൽ പരിശോധന നടത്തിയത്. കൈത്തറി സംഘങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. കൂലിയും ശമ്പളവും കൊടുക്കാൻ പണമില്ലാത്തതിനാൽ നിരവധി കൈത്തറി സംഘങ്ങളാണ് അടച്ചുപൂട്ടൽ ഭീഷണിയിലെത്തി നിൽക്കുന്നത്. ചൂട്ടാട് പുതിയ വളപ്പ് കടപ്പുറം പയ്യന്നൂർ തഹസിൽദാർ MK മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. മഴ ശക്തമായാൽ കടലാക്രമണം രൂക്ഷമാവുകയും കൂടുതൽ നാശം സംഭവിക്കാനും സാധ്യതയുള്ള ഘട്ടത്തിലാണ്. സ്ഥിതി വിലയിരുത്തി പരിഹാരം കണ്ടെത്താനായി തഹസിൽദാർ MK മനോജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചത്. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.